കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇന്ത്യയിലെ ടോപ്പ് 10 ബെസ്റ്റ് ലുക്കിംഗ് കാർസിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടിട്ട് വരണം, ലിങ്ക് നമ്മൾ മേലെ കൊടുക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയിലെ ടോപ്പ് 10 അഗ്ലിയസ്റ്റ് കാർസ് ആണ്. അതായത് കാണാൻ ഒട്ടും ഭംഗിയില്ലാതിരുന്ന 10 കാറുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ലിസ്റ്റ് അതിൻ്റെ കറക്റ്റ് ഓർഡറിൽ തന്നെ ആയിരിക്കും. അതായത് 10 സ്ഥാനത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാറായിരിക്കും ഏറ്റവും ലീസ്റ്റ് അഗ്ലിയസ്റ്റ്. അത് പോയി പോയി 1 സ്ഥാനം നമ്മൾ കൊടുക്കാൻ പോകുന്ന കാറാണ് ഇന്ത്യയിൽ വെച്ച് ഇറങ്ങിയതിലെ ഏറ്റവും അഗ്ലിയസ്റ്റ് കാർ. ഈ ലിസ്റ്റ് കൊളൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ പൈൽട്ടോൺ വീൽസിലെ എല്ലാ മെമ്പേഴ്സിൻ്റെയും ഒപ്പീനിയൻ എടുത്തിട്ടുണ്ട്. സോ ലെറ്റ്സ് ഗെറ്റ് ഇൻ ടു ഇറ്റ്. 10 സ്ഥാനത്തുള്ളത് ഹ്യുണ്ടായി ക്രെറ്റയാണ്. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഷോക്കായി കാണുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇറ്റ്സ് എ വെരി അൺപോപ്പുലർ ഒപ്പീനിയൻ ദാറ്റ് ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലിംഗ് മിഡ് സൈസ് എസ് യു വി ആണ് വൺ ഓഫ് ദി അഗ്ലിയസ്റ്റ് ലുക്കിംഗ് കാർസ് ഇൻ ദ കൺട്രി എന്നുള്ളത്. കുറേ പേര് ഈ ഒപ്പീനിയനോട് യോജിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് താഴെ കമൻറ്റിൽ എഴുതിയിടുക. ഒരു പക്ഷേ 2024 ഫേസ് ലിഫ്റ്റ് വരുമ്പോൾ കാര്യങ്ങളിൽ ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 9 സ്ഥാനത്തുള്ളത് ഹോണ്ട സിറ്റി ഡോൾഫിൻ എഡിഷൻ ആണ്. ഡോൾഫിൻ എഡിഷൻ എന്നുള്ളത് അതിൻ്റെ പേരല്ല, അത് നമ്മൾ കൊടുത്തൊരു വിളിപ്പേരാണ്. കാരണം അതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഡോൾഫിനെ പോലെ ഉണ്ടായിരുന്നു. ടൈപ്പ് 2 ഹോണ്ട സിറ്റി വളരെ അടിപൊളി ലുക്കിംഗ് സ്പോർട്ടി എലഗൻ്റ് ആയിട്ടുള്ള ഒരു കാറായിരുന്നു. അത് കഴിഞ്ഞ ഉടനെ അത് മാർക്കറ്റിൽ നല്ലപോലെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹോണ്ട അതിനെ സ്റ്റോപ്പ് ചെയ്ത് ഡോൾഫിൻ സിറ്റി കൊണ്ടുവന്നപ്പോൾ നമ്മളെല്ലാവരും ഷോക്ഡ് ആയിരുന്നു. ആൻഡ് ദാറ്റ്സ് വൈ ഇറ്റ് ഈസ് അറ്റ് നമ്പർ 9 ഇൻ അവർ ലിസ്റ്റ്. 8 സ്ഥാനത്തുള്ളത് ഷെവർലെ എൻജോയ് ആണ്. യെസ്, നമ്മൾ ആരും എൻജോയ് ചെയ്യാത്ത ഒരു ഷെവർലയുടെ കാറായിരുന്നു ഷെവർലെ എൻജോയ്. ടു ബി ഓണസ്റ്റ്, അത്രയ്ക്ക് ഡിസ്പ്രപ്പോർഷനായിട്ടൊന്നും ആയിരുന്നില്ല ആ കാറ്. കാണാൻ വലിയ മോശമില്ലായിരുന്നു, പക്ഷേ എന്തോ ഒരു കുറവുണ്ടായിരുന്നു. ഒരു ചൈനീസ് കാറാണ് എന്നുള്ളത് കൊണ്ടായിരിക്കണം നമുക്ക് എപ്പോഴും കാണുമ്പോൾ ഒരു ചീപ്പ് ലുക്ക് എപ്പോഴും തോന്നുമായിരുന്നു. അതുകൊണ്ടാണ് ഷെവർലെ എൻജോയ് 8 സ്ഥാനത്ത് വന്നിരിക്കുന്നത്. 7 സ്ഥാനത്ത് മഹീന്ദ്ര നശിപ്പിച്ചു വെച്ച വെറീറ്റോ എന്നുള്ള കാറാണ്. റെനോ ലോഗൻ ഇവിടെ ഇന്ത്യയിൽ വന്ന സമയത്ത് നല്ലപോലെ എല്ലാവരും സ്വീകരിച്ചൊരു കാറായിരുന്നു. ഒരുപാട് സെല് ചെയ്തു, വളരെ ക്ലീൻ ലൈൻസ് ആയിരുന്നു. പക്ഷേ മഹീന്ദ്ര അതിനെ ഏറ്റെടുത്തതിന് ശേഷം അങ്ങനത്തെ ഒരു ഡിസൈനിനെ കേർവി ആക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് നശിപ്പിച്ച് അതിനൊരു പരുവാക്കി വെച്ചു. അങ്ങനെയാണ് മഹീന്ദ്ര വെറീറ്റോ ഉണ്ടായത്. അതുകൊണ്ടാണ് മഹീന്ദ്ര വെറീറ്റോ നമ്മുടെ ലിസ്റ്റിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. 6 സ്ഥാനത്തുള്ളത് ഈ ലിസ്റ്റിലെ 2 ഹ്യുണ്ടായാണ്. മറ്റേതുമല്ല, ഹ്യുണ്ടായി വേർണ ട്രാൻസ്ഫോം. 2011-12 ആ ടൈമിൽ നമ്മളെ വേർണ ഫ്ലൂയിഡിക് ഇറക്കി ഹ്യുണ്ടായി ഞെട്ടിച്ചിരുന്നു. അതിന് മുന്നേ നമുക്ക് തന്ന ഞെട്ടിലായിരുന്നു വേർണ ട്രാൻസ്ഫോം. നല്ല ക്ലീൻ ആയിട്ടുണ്ടായിരുന്ന ഒരു വേർണേനെ ഒരു ചുമ്മാ പിടിച്ചൊരു ഫേസ് ലിഫ്റ്റൊക്കെ ചെയ്ത് ട്രാൻസ്ഫോം എന്നൊക്കെ പറഞ്ഞ് ഇറക്കി അതിന് ചേരാത്ത രീതിയിലുള്ള ഹെഡ്ലൈറ്റ്സും ടെയിൽ ലൈറ്റ്സും ഒക്കെ കൊടുത്ത് ഒരു ബോറാക്കി മാറ്റിയിരുന്നു ഹ്യുണ്ടായി. അതുകൊണ്ട് ഈ ലിസ്റ്റിൽ 6 സ്ഥാനത്ത് ഹ്യുണ്ടായി വേർണ ട്രാൻസ്ഫോം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. 5 പോകുന്നതോറും ഇനി ലിസ്റ്റ് അഗ്ലിയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളാരും പ്രതീക്ഷിക്കാത്ത ഒരു വണ്ടിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ICML സൊണാലിക്ക റൈനോ എന്നാണ് ഈ കാറിൻ്റെ പേര്. എല്ലാവർക്കും ക്വാളിസ് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ, ടവേരി ഓർമ്മ കാണും. ഇത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്ത് ഒറ്റ കാറൊക്കെ നോക്കിയ എന്തായിരിക്കും അവസ്ഥ? അതായിരുന്നു സൊണാലിക്ക റൈനോ. കാണാൻ ഒട്ടും ലുക്കില്ല, എന്നാൽ പോലും നമ്മൾ കേരളത്തിൽ ഞാൻ ഈ വണ്ടികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എങ്ങനെ വാങ്ങിക്കാമെന്ന് തോന്നി നിങ്ങൾക്ക്? എന്തുകൊണ്ട് വാങ്ങിച്ചു എന്നുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിലൊന്ന് പറയണം കേട്ടോ. ഇതിൻ്റെ ഇൻറ്റീരിയറും ബോറായിരുന്നു, കാണാൻ വണ്ടി ലുക്കില്ലായിരുന്നു, സർവീസ് സപ്പോർട്ടില്ലായിരുന്നു, സെയിൽസ് സപ്പോർട്ടില്ലായിരുന്നു, എന്നിട്ട് വരെ റോഡിൽ ഇപ്പോഴും ഞാൻ ഈ അടുത്തവരെ കണ്ടിട്ടുണ്ടായിരുന്നു. സോ 5 സ്ഥാനത്ത് സൊണാലിക്ക റൈനോയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 4 സ്ഥാനത്ത് ഈ ലിസ്റ്റിലെ 3 ഹ്യുണ്ടായാണ്. മറ്റേതുമല്ല, ഫസ്റ്റ് ജനറേഷൻ ഹ്യുണ്ടായി സാൻട്രോ. ഈ ഒരു അഭിപ്രായത്തിനോട് നിങ്ങൾ എല്ലാവരും യോജിക്കുമെന്ന് എനിക്കറിയാം. ബിക്കോസ് നാഷണൽ മീഡിയാസിൽ വരെ വമ്പന്മാർ ഇത് സംബന്ധിച്ച് വന്നിട്ടുള്ള കാര്യമാണ്. ഫസ്റ്റ് ജനറേഷൻ ഹ്യുണ്ടായി സാൻട്രോ വാസ് എ വെരി അഗ്ലി ലുക്കിംഗ് കാർ. അതിൻ്റെ വട്ടത്തിലുള്ള ഹെഡ്ലൈറ്റും ഈ മീനൊക്കെ വയ തുറന്ന് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു ഗ്രില്ലും എല്ലാമായിട്ട് നല്ല ബോർ ലുക്കായിരുന്നു. എന്തൊക്കെയാലും അതിന് ശേഷം അവർ സാൻട്രോ സിങ് ഇറങ്ങി, പിന്നെ നമ്മുടെ ലാസ്റ്റ് ജനറേഷൻ സാൻട്രോ ഇറങ്ങി, അങ്ങനെ ആ ഒരു ഡിസൈനിലെ മെച്ചപ്പെട്ട് വന്നു. പക്ഷേ ഫസ്റ്റ് ജനറേഷൻ ഹ്യുണ്ടായി സാൻട്രോ ഇറ്റ് വാസ് എ വെരി ഡിസ്പ്രപ്പോർഷനേറ്റ് കാർ. ഡിസൈനും മോശമായിരുന്നു, ബട്ട് ഇറ്റ്സ് ഓൾഡ് വെൽ. ഹ്യുണ്ടായ്ക്ക് ആ കാര്യത്തിൽ ഭാഗ്യം ഒരുപാട് കേട്ടോ. 3 സ്ഥാനത്ത് ഈ ലിസ്റ്റിലെ ആദ്യത്തെ ആൻഡ് അവസാനത്തെ മാരുതിയാണ്, മറ്റാരുമല്ല സെൻ ക്ലാസിക്. നമ്മുടെ ടോപ്പ് 10 ബെസ്റ്റ് ലുക്കിംഗ് കാർസിൽ നമ്മൾ 3 സ്ഥാനം കൊടുത്തത് മറ്റോ സെന്നിനായിരുന്നു. പക്ഷേ അഗ്ലിയസ്റ്റ് ലിസ്റ്റിലും സെന്ന് പ്രത്യക്ഷപ്പെട്ടു. എന്തുകൊണ്ടെന്നല്ലേ, ഏതൊക്കെയോ എന്തൊക്കെയോ കിറ്റ് ബാക്കിയുണ്ടായിരുന്നു, ചുമ്മാ സെന്നിൽ അടിച്ച് കയറ്റി മാരുതി ഒരു പ്രാവശ്യം സെൻ ക്ലാസിക് എന്ന് പറഞ്ഞൊരു സാധനം ഇറക്കിയിട്ടുണ്ടായിരുന്നു. അത് കണ്ടു നിൽക്കാൻ പറ്റിയത് തന്നെ വലിയ കാര്യം. എന്തൊക്കെയായാലും അതും കുറച്ചൊക്കെ വിറ്റുപോയി, നമ്മൾ ഇടയ്ക്ക് റോഡിൽ കാണാറുണ്ട്. ഇപ്പോൾ കുറച്ച് കാലമായി ഞാൻ കണ്ടിട്ട്. പക്ഷെ എന്തൊക്കെയായാലും ഇങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് നടത്തിയ മാരുതിക്ക് നമുക്കൊരു അവാർഡ് തന്നെ കൊടുക്കേണ്ടിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അഗ്ലിയസ്റ്റ് കാർസ് ഓഫ് ഇന്ത്യയുടെ അവാർഡ് 3 സ്ഥാനം മാരുതിക്ക് കൊടുക്കും. ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് റണ്ണറപ്പ് ഒരേ ബ്രാൻഡാണ്. ബ്രാൻഡ് ഏതാണെന്ന് ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻ്റ് ഇടുക. മറ്റാരുമല്ല, മഹീന്ദ്രയാണ്. മഹീന്ദ്രയുടെ KUV 100 എന്നുള്ള കാറാണ് 2 സ്ഥാനത്തുള്ളത്. ഇത് എന്തുകൊണ്ട് മഹീന്ദ്ര ഇങ്ങനത്തെ കാറ് കൊണ്ടുവന്നുള്ള എനിക്ക് ഒരുപാട് ഞാൻ സംശയിച്ചിട്ടുണ്ട്.
ഒരു സമയത്ത് ഞാനിത് ഷോറൂം പോയി നോക്കിയിരുന്നു, അതിൻ്റെ വില 10-11 ലക്ഷം രൂപ വരെയൊക്കെ അതിൻ്റെ ഫുൾ ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ പൈസ കൊടുത്ത് ആൾക്കാർ ഈ വാഹനം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാണാൻ വളരെ ഡിസ്പ്രൊപ്പോർഷനായിട്ട്, ഒരുപാട് ഹൈറ്റ്, വലുപ്പം കുറഞ്ഞ ടയേഴ്സ്, ഇൻറ്റീരിയറിൽ അവർ ഗിയർ ലിവർ വെച്ചിരിക്കുന്ന ഡാഷ് ബോർഡിലായിരുന്നു. അത്രയും യൂട്ടിലിറ്റേറിയൻ ആയ ഒരു കാറിനെ പിന്നീട് അവർ വീണ്ടും ഒരു ഫേസ് ലിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് NXT മറ്റോ പേരിട്ട് പിന്നെയും സെല്ല് ചെയ്യാൻ നോക്കി. മഹീന്ദ്രയുടെ ചങ്കുറപ്പ് ഞാൻ എന്തായാലും സംബന്ധിച്ചിരുന്നു. എന്തൊക്കെയായാലും നമ്മുടെ ഈ ലിസ്റ്റിൽ 2nd സ്ഥാനത്തുള്ളത് മഹീന്ദ്ര KUV 100 ആണ്. 2nd സ്ഥാനത്താണ് KUV 100 എങ്കിൽ 1st സ്ഥാനം നേടിയ മഹീന്ദ്ര ഏതായിരിക്കും? നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ എന്തായാലും പറയുക. ഓക്കെ, ഇനി ഞാൻ റിവീൽ ചെയ്യാം. മറ്റേതുമല്ല, മഹീന്ദ്ര ക്വാൻട്ടോ ആണ്. സൈലോ എല്ലാവർക്കും ഓർമ്മയുണ്ടോ? സൈലോ വാസ് എ വെരി ഗുഡ് സെല്ലിംഗ് കാർ, നല്ല പ്രാക്ടിക്കൽ കാറായിരുന്നു. അതിൻ്റെ ലുക്കിൻ്റെ കാര്യത്തിൽ വലിയ പേരൊന്നും കേട്ടിട്ടില്ലെങ്കിലും അതിൻ്റെ വർക്കിൻ്റെ കാര്യത്തിൽ നല്ലപോലെ പേര് കേട്ട ഒരു കാറായിരുന്നു. അപ്പോൾ മഹീന്ദ്ര ഡിസൈനേഴ്സും എഞ്ചിനീയേഴ്സും ഒരു ദിവസം വിചാരിച്ചു, സബ് 4 മീറ്റർ ആക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഡിസ്കൗണ്ടും ഐ മീൻ ടാക്സ് ബെനിഫിറ്റ്സും ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ അവർ വിചാരിച്ചു സൈലോ അങ്ങോട്ട് ചെത്തി ചെറുതാക്കി 4 മീറ്ററിൽ താഴാക്കി അങ്ങ് വെക്കാം, പേര് ക്വാൻട്ടോ എന്ന് വിടാം. അങ്ങനെ ഇറങ്ങിയതാണ് മഹീന്ദ്ര ക്വാൻട്ടോ. കാണാൻ ബോറായിരുന്നു, നല്ലപോലെ വിറ്റുപോയിട്ടുമില്ല, ഒന്നും സംഭവിച്ചില്ല. ആ കാർ അങ്ങനെ ഇല്ലാതായിപ്പോയി എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റിലൊരു ബോണസ് വെഹിക്കിളും കൂടി ആഡ് ചെയ്യാനുള്ള അവസരം നമുക്ക് മഹീന്ദ്ര തന്നത്. മറ്റേതുമല്ല, ക്വാൻട്ടോനെ തേച്ച് മിനുക്കി അവർ ന്യൂ സ്പോർട്ട് എന്ന് പേരിട്ടിട്ട് വീണ്ടും ഇറക്കാൻ നോക്കി. അതും ഈ പറഞ്ഞ പോലെ വന്നു, മാർക്കറ്റിലൊന്ന് തല കാണിച്ചു, ആൾക്കാർ ആഞ്ഞെണ്ണ കൊടുത്തു, അപ്പം തന്നെ കരകയറിപ്പോയി. സോ ഇതൊക്കെയായിരുന്നു നമ്മുടെ ലിസ്റ്റ്. നമ്മുടെ ലിസ്റ്റ് എന്ന് ഉദ്ദേശിച്ച് നമ്മുടെ പൈൽട്ടോൺ വീൽസിലെ എല്ലാവരും നമ്മൾ കുത്തിയിരുന്ന് ആലോചിച്ചുണ്ടാക്കിയ ലിസ്റ്റാണ്. ഇനി ഇതല്ല, ഇതിലും അഗ്ലിയസ്റ്റ് ആയിട്ടുള്ള കാർസ് വേറെ ഇന്ത്യയിൽ വന്നിരുന്നെങ്കിൽ, നമുക്കറിയാതെ പോയത് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും താഴെ കമൻറ്റിൽ നിങ്ങൾ പറയണം. പിന്നെ ഈ ലിസ്റ്റിൽ ഞങ്ങൾ പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ, അതായത് നിങ്ങൾ അതുകൊണ്ട് യോജിക്കുന്നില്ലെങ്കിൽ, അത് ഏത് കാറാണ്, അതിനുള്ള കാരണം എന്താണെന്നും കൂടി നിങ്ങൾ താഴെ കമൻറ്റിൽ പറയണം. സീ യു ഇൻ ദ നെക്സ്റ്റ് വീഡിയോ. ദിസ് ഈസ് ബാബു ആൻ്റണി സൈനിങ് ഓഫ്.